ഓക്കേ, ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വെക്ടേഴ്സിനെ പറ്റിയാണ്. മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്നും പോയിട്ട് കാണാട്ടോ. ജനറ്റിക് എൻജിനീയറിങ്ങിൻ്റെ ഒരു ബ്രീഫ് അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്, അതുപോലെ എൻസൈംസിൻ്റെ റോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് വെക്ടേഴ്സിനെ പറ്റിയാണ്. വെക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നതാണ്, നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡിസൈർഡ് ജീനുള്ള ഡി എൻ എ മോളിക്യൂളിനെ നമ്മൾ ക്യാരി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ജീൻ ക്യാരിയറായിട്ട് ആക്ട് ചെയ്യുന്ന ജീൻ അല്ലെങ്കിൽ എന്താ പറയുക, ഡി എൻ എ മോളിക്യൂൾസിനെയാണ് നമ്മൾ വെക്റ്റർ ഡി എൻ എ അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് ജനറ്റിക് എൻജിനീയറിങ്ങിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഡിസൈർഡ് ജീനുള്ള ഡി എൻ എ മോളിക്യൂളിൻ്റെ അടുത്തേക്ക് ഈ വെക്റ്റർ ഡി എൻ എ പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യും. ഈ ഒരു ഡി എൻ എനെ ഈ വെക്റ്റർ ഡി എൻ എൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അത് ഹോസ്റ്റ് സെല്ല് എവിടേക്കാണോ ഇത് എത്തേണ്ടത് ആ ഹോസ്റ്റ് സെല്ലിലേക്ക് പോയിട്ട് അത് ഹാൻഡ് ഓവർ ചെയ്യുക ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു വെഹിക്കിളായിട്ട് ആക്ട് ചെയ്യുന്ന ആളാണ് ഈ വെക്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഈ വെക്റ്റേഴ്സ് എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ക്ലോണിങ് വെക്റ്റേഴ്സും ഉണ്ട്, എക്സ്പ്രഷൻ വെക്റ്റേഴ്സും ഉണ്ട്. അപ്പോൾ ക്ലോണിങ് വെക്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ എന്താ പറയുക, റീകോംബിനൻ്റ് ഡി എൻ എ ഉണ്ടാക്കി, അതായത് എന്താ ഡോണർ ഡി എൻ എയിൽ നിന്ന് ഹോസ്റ്റ് സെല്ലിലേക്ക് ഈ വെക്റ്റർ ഡി എൻ എ ആ ഡിസൈർഡ് ജീനിനെ കൊണ്ട് എത്തിച്ചു കൊടുത്തു. എത്തിച്ചു കൊടുത്തിട്ട് ഈ ഹോസ്റ്റ് സെല്ല് ആ ഡി എൻ എനെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതെന്തായി, റീകോംബിനൻ്റ് ഡി എൻ എ ആയിട്ട് മാറിയില്ലേ. അപ്പോൾ ആ റീകോംബിനൻ്റ് ഡി എൻ എ ഉണ്ടായ സ്ഥിതിക്ക് അത് ആ ഒരു വെക്റ്റർ എന്തായി, എന്താ സോറി വെക്റ്റർ അല്ല, ആ ഒരു റീകോംബിനൻ്റ് ഡി എൻ എ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെപ്ലിക്കേറ്റ് ചെയ്യാം അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ധാരാളം ഡിസൈർഡ് ജീനുള്ള ഡി എൻ എ മോളിക്യൂൾസ് കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോസസ്സിനെയാണ് ജീൻ ക്ലോണിങ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ജീൻ ക്ലോണിങ്ങിന് ഹെൽപ്പ് ചെയ്ത ആ വെക്റ്റർ ഡി എൻ എനെ നമ്മൾ ക്ലോണിങ് വെക്റ്റർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ക്ലോണിങ് വെക്റ്റർ എന്നാണ് അവരെ നമ്മൾ പറയുക. അപ്പോൾ എന്താ ക്ലോണിങ് വെക്റ്റർ അല്ലെങ്കിൽ ക്ലോണിങ് വെഹിക്കിൾസ് എന്നൊക്കെ പറയും നമ്മൾ. ഓക്കെ, അപ്പോൾ ക്ലോണിങ് വെഹിക്കിൾസ് ആയിട്ട് ആക്ട് ചെയ്ത ആ വെക്റ്റേഴ്സിനെയാണ് ക്ലോണിങ് വെക്റ്റേഴ്സ് എന്ന് പറയുന്നത്. റെഡിയാണോ? ഈ ക്ലോണിങ് വെക്റ്റർ നമ്മളൊരു ഹോസ്റ്റ് സെല്ലിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് ധാരാളം കോപ്പീസ് നമുക്ക് അതിൻ്റെ ആ ഒരു ഓർഗാനിസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു സെല്ലിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. അതിന് എക്സാമ്പിളാണ് പ്ലാസ്മിഡ് ഡി എൻ എ, വൈറൽ ഡി എൻ എ, പിന്നെ ട്രാൻസ്പോസിബിൾ എലമെൻറ്റ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താണ് ക്ലോണിങ് വെഹിക്കിൾസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി എക്സ്പ്രഷൻ ഡി എൻ എക്സ്പ്രഷൻ വെക്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ക്ലോൺ ചെയ്ത ജീനിൻ്റെ എക്സ്പ്രഷൻ, അതായത് ജനറ്റിക് എഞ്ചിനീയറിങ്ങിനെ എക്സ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പ്രോട്ടീൻ സിന്തസിസ് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. അതറിയാലോ, പ്രോട്ടീൻ സിന്തസിസിനെ അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷൻ അല്ല ട്രാൻസ്ലേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സ്പ്രഷൻ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പോൾ ഈ എക്സ്പ്രഷൻ വെക്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ ക്ലോൺ, അതായത് നമ്മൾ ജീൻ ക്ലോണിങ് വഴി ആ ഒരു ഡിസൈഡ് ജീനിൻ്റെ ഒരുപാട് ക്ലോൺസ് ഉണ്ടാക്കിയില്ലേ, അതായത് ഐഡൻറ്റിക്കൽ കോപ്പീസ് ഉണ്ടാക്കിയില്ലേ, ആ ഐഡൻറ്റിക്കൽ കോപ്പീസിനെ പ്രോട്ടീൻ സിന്തസിസ് ചെയ്ത് അല്ലെങ്കിൽ അത് പിന്നെ എന്തായിട്ട് മാറണം, പ്രോട്ടീൻ ഉണ്ടാക്കണം. അത് ആ പ്രോട്ടീൻ ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മളുടെ ശരീരത്തിൽ ആ ഒരു എക്സ്പ്രഷൻസ് വരുള്ളൂ അല്ലേ, അതെല്ലാം എക്സ്പ്രസ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ അനുവദിക്കുന്ന അത്തരം വെക്റ്റർ ഡി എൻ എ മോളിക്യൂൾസിനെയാണ് നമ്മൾ എക്സ്പ്രഷൻ വെക്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ട്രാൻസ്ജെനിക് ഓർഗാനിസത്തിനെ ഉണ്ടാക്കുന്ന കാര്യത്തിലാണ്. ഓക്കെ, ട്രാൻസ്ജെനിക് ഓർഗാനിസം എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ എന്താണ്, ഒരു ജീനസിൽ നിന്ന് മറ്റൊരു ജീനസിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് ട്രാൻസ്ജെനിക് ഓർഗാനിസം. അല്ലെങ്കിൽ ഒരു ജീന് മാറ്റി മറ്റൊരു ജീനുള്ള അല്ലെങ്കിൽ മറ്റൊരു ജീൻ എക്സ്പ്രഷനുള്ള ഓർഗാനിസമാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ ട്രാൻസ്ജെനിക് ഓർഗാനിസംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ജെനിക് ഓർഗാനിസത്തിനെ ജനറേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഈ ഒരു എക്സ്പ്രഷൻ വെക്റ്റേഴ്സ് ഉപയോഗിക്കാറുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലോണിങ് വെക്റ്റേഴ്സിൻ്റെ ഫീച്ചേഴ്സ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. നമുക്ക് ക്ലോണിങ് വെക്റ്റേഴ്സ് ആണ് ഇതിൽ കൂടുതൽ പഠിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലോണിങ് വെക്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മോൾ സൈസ് ആയിരിക്കണം. ഓക്കെ, സ്മോൾ സൈസ് ആയിരിക്കണം, നമുക്ക് പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, അതൊക്കെ നമുക്കറിയാലോ. എന്താ ട്രാൻസ് മെംബ്രെയിൻ ട്രാൻസ്പോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന എൻസൈം ആയിരിക്കണം, നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റണം.
ഓക്കെ, അതായത് പിന്നെ അതെന്താണ്, അതിനെ താനെ റെപ്ലിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം, പിന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം. അതായത് ഇപ്പോൾ ഡി എൻ എ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഹോസ്റ്റ് സെല്ലിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഇൻ്റഗ്രേറ്റ് ആവാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അതിനോട് ആക്ട് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാവണം. പിന്നെന്താണ്, ഈ ക്ലോണിങ് വെക്ടേഴ്സിന് ഒരു യുണീക്ക് അല്ലെങ്കിൽ സ്പെസിഫിക് ആണെന്ന് നമ്മൾ പറഞ്ഞില്ല, എല്ലാ എൻസൈംസും സ്പെസിഫിക് ആണ്. അപ്പോൾ എന്താ, അപ്പോൾ ഇങ്ങനെ ഒരു ടാർഗറ്റ് സൈറ്റ് ആർക്ക് വേണം, ഓരോ ക്ലോണിങ് വെക്ടേഴ്സിനും ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് എഫക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുള്ളൂ. ഓക്കെ, കട്ടിംഗ് സൈറ്റൊന്നും അതിന് ഉണ്ടാവാൻ പാടില്ല. ഈ റെപ്ലിക്കേസ് അല്ലെങ്കിൽ ക്ലോണിങ് വെക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഡി എൻ എ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയൊന്നും, അങ്ങനെയുള്ള നെഗറ്റീവ് എഫക്റ്റൊന്നും അതിന് വരാൻ പാടില്ല. പിന്നെ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള കട്ടിംഗ് സൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റിയൊരു ഭാഗത്താണല്ലോ ഇപ്പോൾ ഈ ഡി എൻ എ, അതായത് എന്താ പറയുക, വെക്ടർ ഡി എൻ എ വന്നിട്ട് ബൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഭാഗത്തെ നമ്മൾ ക്ലോണിങ് സൈറ്റ് എന്നാണ് പറയുക. ഓക്കെ, ക്ലോണിങ് വെക്ടർ വന്നിട്ടുള്ള എന്താ, ക്ലോണിങ് വെക്ടറായിട്ടുള്ള ഒരാൾ വന്നിട്ട് നമുക്ക് ആ ഒരു ജീനിനെ നമുക്ക് തരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു സൈറ്റിന്, ആ അവിടെ എവിടെയാണോ വന്നിരിക്കുന്നത് അതിനാണ് ക്ലോണിങ് സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ, അങ്ങനെ ഒരു റെക്കഗ്നീഷൻ സൈറ്റ് ആർക്ക് വേണം, നമ്മുടെ ഈ ഒരു ക്ലോണിങ് വെക്ടേഴ്സിന് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ റീകോമ്പിനന്റ് ഡി എൻ എ ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മാർക്കർ ജീൻ, ഓക്കെ, ഒരു മാർക്കർ ജീൻ ആരുടെ കയ്യിലുണ്ടാവണം, ഈ ക്ലോണിങ് വെക്ടറിൻ്റെ കയ്യിലുണ്ടാവണം. ഓക്കെ, അതുപോലെ അവിടെയും ഇവിടെ നിന്നും കയറിയിട്ട് മുറിക്കാൻ പാടില്ലാട്ടുള്ള കാര്യം പറയാം. അതുപോലെ ഈ ക്ലോണിങ് വെക്ടേഴ്സിൽ ട്രാൻസ്ഫർ ജീൻസോ അല്ലെങ്കിൽ മൊബിലൈസിങ് ജീൻസോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം ഇവർ രണ്ടാളും എന്ത് ചെയ്യുന്നറിയോ, ആ ഡി എൻ എ ഉണ്ടല്ലോ, ക്ലോണിങ് വെക്ടറായിട്ടുള്ള ഡി എൻ എ ഉണ്ടല്ലോ, ആ ഡി എൻ എയിലേക്ക് ഇത് കൊണ്ടിട്ട് ഒട്ടിച്ചു കൊടുക്കും. ഇത് വേറൊരാൾക്ക് കൊണ്ടു കൊടുക്കേണ്ടതല്ലേ, അവർ സ്വയം എടുക്കും. അപ്പോൾ അത് ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ട്രാൻസ്ഫർ ജീൻസോ അല്ലെങ്കിൽ മൊബിലൈസിങ് ജീൻസോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ക്ലോണിങ് വെക്ടേഴ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി കുറച്ച് കോമൺ ആയിട്ടുള്ള ക്ലോണിങ് വെക്ടേഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിനി പറയാൻ പോകുന്നത് കേട്ടോ. ബാക്ടീരിയൽ സിസ്റ്റത്തിൽ കോമൺ ആയിട്ട് വരുന്നവയാണ് നമ്മുടെ പ്ലാസ്മിഡ്സും ഫേജസും. ഓക്കെ, പ്ലാസ്മിഡ് വെക്ടേഴ്സും ഫേജ് വെക്ടേഴ്സും ഒക്കെ വരുന്നത്. ഓക്കെ, പക്ഷേ അനിമൽ സിസ്റ്റത്തിൽ നമ്മൾ യൂസ് ചെയ്യുക വൈറസ് വെക്ടേഴ്സ് ആയിരിക്കും. ഓക്കെ, വൈറസ് വെക്ടേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ എന്താ, പ്ലാന്റ് സിസ്റ്റത്തിൽ നമ്മൾ പ്ലാന്റ് വൈറസസും ഉപയോഗിക്കും. ഓക്കെ, അനിമൽ സിസ്റ്റത്തിൽ അനിമൽ വൈറസും പ്ലാന്റ് സിസ്റ്റത്തിൽ പ്ലാന്റ് വൈറസുമാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ കൂടാണ്ട് എന്താ, ഒരു ഹൈബ്രിഡ്സ് ഉണ്ടാവും, അതായത് പ്ലാസ്മിഡ്സും ഫേജസും കൂടി ഹൈബ്രിഡ് ചെയ്തിട്ട് പ്ലാസ്മിഡ് ഫേജ് ഹൈബ്രിഡ്സ് പോലെയുള്ള, പിന്നെ ട്രാൻസ്പോസബിൾ എലമെൻറ്റ്സ്, ആർട്ടിഫിഷ്യൽ ക്രോമസോംസ്, അതൊക്കെ എന്താണ് നമ്മുടെ ക്ലോണിങ് വെക്ടേഴ്സിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാസ്മിഡ് വെക്ടേഴ്സ് ആണ് ഇതിൽ ആദ്യം പഠിക്കാനുള്ളത്. പ്ലാസ്മിഡ് വെക്ടേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ PBR-322 എന്നുള്ള ആ പ്ലാസ്മിഡ് വെക്ടറിനെ കുറിച്ചിട്ടും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ടെട്രാ സൈക്ലിനും ആംബ്ലി, എന്താ വേറെന്തോ ഒരു സാധനം കൂടി ഇല്ലേ, അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ചതാണ്, ആംബിസിലിൻ. അപ്പോൾ നമ്മുടെ ഈ പ്ലാസ്മിഡ് വെക്ടേഴ്സ് നമ്മുടെ ക്ലോണിങ് വെക്ടേഴ്സിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് നമ്മൾ പറഞ്ഞ പോലെ സ്മോൾ ആണ്. അതുപോലെ സെൽഫ് ഡ്യൂപ്ലിക്കേറ്റിന്, അവർക്ക് സ്വയം റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോവാലൻ്റലി ക്ലോസ്ഡ് ആയിട്ടുള്ള എക്സ്ട്രാ ക്രോമസോമൽ ഡി എൻ എ സർക്കിൾസാണ് പ്ലാസ്മിഡ് വെക്ടർ എന്ന് പറയുന്നത്. ഒരു വട്ടത്തിൽ സൈക്കിളിൻ്റെ ട്യൂബ് പോലെ അങ്ങനെയുള്ളതാണ് എന്ത്, നമ്മുടെ പ്ലാസ്മിഡ് വെക്ടർ എന്ന്, വെക്ടർ ഡി എൻ എ എന്ന് പറയുന്നത്. ഓക്കെ, സർക്കുലർ ആണ്, ഡി എൻ എ സർക്കിൾസ് എന്നാണ് പറയുന്നത്, എക്സ്ട്രാ ക്രോമസോമൽ ഡി എൻ എ സർക്കിൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുള്ളത് വിചാരിക്കുക. അപ്പോൾ ഈ പ്ലാസ്മിഡ് വെക്ടേഴ്സ് കൂടുതലായിട്ടും കാണപ്പെടുന്നത് ബാക്ടീരിയൽ സിസ്റ്റത്തിലാണ്, അതായത് ബാക്ടീരിയകളിലെ ജീൻ ട്രാൻസ്ഫറിനാണ് നമ്മളത് പ്ലാസ്മിഡ് വെക്ടേഴ്സ് കാണാറുള്ളത്. ഓക്കെ, എന്താ, പക്ഷേ ബാക്ടീരിയൽ സെൽസിൻ്റെ ഗ്രോത്തിനോ റീപ്രൊഡക്ഷനോ അതിലൊന്നും യാതൊരു റോളും ആർക്കില്ല, നമ്മുടെ ഈ ക്ലോണിങ് വെക്ടറിന്, നമ്മുടെ പ്ലാസ്മിഡ് വെക്ടറിന് ഇല്ല. ഓക്കെ, അവിടെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. പക്ഷേ ആ എന്താ, ഹോസ്റ്റ് ഓർഗാനിസം അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയക്കകത്തുള്ള എക്സ്പ്രഷൻസ് കൺട്രോൾ ചെയ്യാൻ ആർക്ക് പറ്റും, നമ്മുടെ പ്ലാസ്മിഡ് വെക്ടേഴ്സിന് പറ്റും. അതുവഴി അതിന് നല്ല നല്ല ക്യാരക്ടറിസ്റ്റിക്സും ഉണ്ടാവും. ഓക്കെ, ഇതിനകത്ത് ഒറിജിൻ ഓഫ് റെപ്ലിക്കേഷൻ മറ്റൊരു സൈറ്റ് ഉണ്ട്. ഓക്കെ, ഒരു ചെറിയ പോർഷൻ ഒറിജിൻ ഓഫ് റെപ്ലിക്കേഷൻ അല്ലെങ്കിൽ എന്താ, നമ്മൾ ഒറി എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ ഒറിയിൽ നിന്നാണ് എന്ത് തുടങ്ങുക,
റെപ്ലിക്കേഷൻ തുടങ്ങുക. അതായത് റെപ്ലിക്കേഷൻ തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ലോണിങ് വെക്റ്റർ നമ്മുടെ ഡിസൈർഡ് ജീനായിട്ടല്ലേ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഓർഗാനിസത്തിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഡി എൻ എ നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ, ഹോസ്റ്റ് സെല്ലിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ അത് റെപ്ലിക്കേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ റെപ്ലിക്കേറ്റ് ചെയ്ത് തുടങ്ങുന്ന ഒറിജിൻ ഓഫ് റെപ്ലിക്കേഷൻ സൈറ്റാണ് എന്തെന്ന് പറയുന്നത്, ഈ ഒറി എന്ന് പറയുന്നത്. ഈ ഒറി ഇല്ലെങ്കിൽ ഹോസ്റ്റ് സെല്ലിനകത്ത് റെപ്ലിക്കേഷൻ നടക്കില്ല എന്നർത്ഥം. ഓക്കെ, അതുപോലെ തന്നെ എന്തത് ഈ ഒരു ഡോണർ ഡി എൻ എ, ഡോണർ ഡി എൻ എയുടെ അകത്തുള്ള ആ ഒരു ജീനിനെ ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻ സൈറ്റുകൾ എവിടെ ഉണ്ട്, നമ്മുടെ ഈ ഒരു പ്ലാസ്മിഡ് വെക്റ്റർ ഡി എൻ എയിൽ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അതിൽ മാർക്കർ ജീൻ ഉണ്ടായിരിക്കും, അതായത് ആൻറ്റിബയോട്ടിക്കുകളായിട്ടുള്ള റെസിസ്റ്റൻസിന് വേണ്ടിയിട്ട്. അതായത് ഇതിലേക്ക് നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടല്ലോ, അതായത് ഇത് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത ഉള്ളത്, അപ്പോൾ അങ്ങനെ നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർക്കർ ജീനുകൾ എന്തിലുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ടുള്ള, അതായത് റെസിസ്റ്റീവ് ആയിട്ടുള്ള മാർക്കർ ജീൻസ് എവിടെയുണ്ട്, നമ്മുടെ ഈ ഒരു ക്ലോണിങ് വെക്റ്റേഴ്സ് അല്ലെങ്കിൽ പ്ലാസ്മിഡ് വെക്റ്റേഴ്സിലുണ്ടായിരിക്കും. ഓക്കെ, ഈ പ്ലാസ്മിഡ് വെക്റ്റേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്, കോൺജുഗേറ്റീവും ഉണ്ട് നോൺ കോൺജുഗേറ്റീവും ഉണ്ട്. കോൺജുഗേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താണ്, ആക്ച്വലി കോൺജുഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ജോയിൻ ചെയ്യുക അല്ലേ. അതായത് എന്തപ്പോൾ ഡിസൈർഡ് ജീന് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് എത്തിച്ചു കൊടുക്കുക വേണ്ടത്, അതിന് പകരം അത് സ്വയം സംയോജിച്ചാലോ അല്ലെങ്കിൽ സ്വയം ജോയിൻ ചെയ്താലോ അല്ലെങ്കിൽ സെൽഫ് ട്രാൻസ്മിസിബിൾ ആയാലോ എന്ത് സംഭവിക്കും, നമുക്ക് ആ ഒരു ഹോസ്റ്റ് സെല്ലിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റാണ്ട് വരും അല്ലേ. അപ്പോൾ ക്ലോണിങ്ങിൻ്റെ എഫിഷ്യൻസി പോയില്ലേ, ക്ലോണിങ് നടക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിനെ എന്തിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വെക്റ്ററായിട്ട്, ക്ലോണിങ് വെക്റ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെയുള്ള കോൺജുഗേറ്റീവ് ആയിട്ടുള്ള പ്ലാസ്മിഡ്സിനെ നമ്മൾ എഫ് പ്ലാസ്മിഡ് എന്നാണ് പറയുക. ഓക്കെ, എഫ് പ്ലാസ്മിഡ്. ഇനി നോൺ കോൺജുഗേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അതെന്താണ്, സെൽഫ് ട്രാൻസ്മിസിബിൾ നടക്കില്ല, ജീൻ ക്ലോണിങ്ങിന് പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഇതിൽ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ഐഡിയൽ ആയിട്ടുള്ള പ്ലാസ്മിഡ് വെക്റ്റേഴ്സിന് ആവശ്യമായിട്ടുള്ള ഒറി എന്ന സൈറ്റ്, റെസ്ട്രിക്ഷൻ സൈറ്റ്, മാർക്കർ ജീൻസ്, അതായത് ആൻറ്റിബയോട്ടിക്സിനോട് റെസിസ്റ്റ് ചെയ്യാനുള്ള മാർക്കർ ജീൻസ് എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്ലാസ്മിഡ്സിനെ ആർ പ്ലാസ്മിഡ്സ് എന്നാണ് വിളിക്കുക. ഓക്കെ, ആർ പ്ലാസ്മിഡ്. മറ്റത് എഫ് പ്ലാസ്മിഡ്, ഇത് ആർ പ്ലാസ്മിഡ്. ഓക്കെ, ഈ പ്ലാസ്മിഡ് വെക്റ്ററിന് ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ എന്താ, ഇതിന് കുറച്ച് ഡീമെറിറ്റ്സ് ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്മിഡ് അല്ലെങ്കിൽ പ്ലാസ്മിഡ് വെക്റ്റേഴ്സിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലാസ്മിഡ് വെക്റ്റേഴ്സിന് കൊണ്ടുപോകാൻ പറ്റുന്നത് ചെറിയ ഡി എൻ എ മോളിക്യൂൾസിനെ ആയിരിക്കും. ഓക്കെ, ചെറിയ അത്രയും ചെറിയ ഡോണർ ഡി എൻ എനെ മാത്രമേ അത് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ അത്രത്തോളം നമുക്ക്, അതായത് വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മൾട്ടിപ്ലൈ ചെയ്യിപ്പിക്കാം, പക്ഷേ ചെറുതാണെന്നുണ്ടെങ്കിൽ അതിനൊരു ലിമിറ്റ് ഉണ്ട് അല്ലേ. ഒരുപാട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ സൈസ് കുറയുക, അത് ചെറിയതായിട്ട് മാറുക, അതിൻ്റെ ഉപകാരം ഇല്ലാണ്ടാവുക, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ ആ ഒരു ക്ലോണിങ്ങിൻ്റെ എഫിഷ്യൻസി കുറയും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഈ ഒരു പ്ലാസ്മിഡ് വെക്റ്റേഴ്സിനുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു മോഡിഫൈഡ് സയൻസിൽ അല്ലെങ്കിൽ മോഡേൺ സയൻസിൽ പ്ലാസ്മിഡിനെ മോഡിഫൈഡ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അത് വെക്റ്റേഴ്സായിട്ട് ആക്ട് ചെയ്യും. അതിനൊരു എക്സാമ്പിളാണ് നമ്മൾ പഠിച്ചിട്ടുള്ള PBR 322 എന്ന് പറയുന്നത്. ഓക്കെ, PBR 322, ആ ഡി എൻ എ മോളിക്യൂളിൽ 4363 ഓക്കെ 4363 ബേസ് പെയേഴ്സ് അതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ 528 റെസ്ട്രിക്ഷൻ സൈറ്റും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിലെ മാർക്കർ ജീൻസിനെ പറ്റിയിട്ട് പറയുന്നില്ലേ, ഇതിൽ രണ്ട് മാർക്കർ ജീനാണുള്ളത്. ഒന്ന് ടെട്രാസൈക്ലിൻ റെസ്ട്രിക്ഷൻ ജീനും ഒന്ന് ആംബിസിലിൻ റെസ്ട്രിക്ഷൻ ജീനും. ഈ ടെട്രാസൈക്ലിനും ആംബിസിലിനും എന്ന് പറയുന്നത് രണ്ടും ഇതാണ് കേട്ടോ, എന്താണ്, ആൻറ്റിബയോട്ടിക്കാണ്. ആൻറ്റിബയോട്ടിക്കിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ മാർക്കർ ജീൻസ് കൊടുക്കുന്നത്. അപ്പോൾ ടെട്രാസൈക്ലിൻ എന്ന ആൻറ്റിബയോട്ടിക്കിനെ റെസ്ട്രിക്ട് ചെയ്യാൻ അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യാനുള്ള ജീനാണ് ടെട്രാസൈക്ലിൻ അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻ ജീൻ എന്ന് പറയുന്നത്. അതുപോലെ ആംബിസിലിൻ എന്ന എന്താ പറയുക, ആൻറ്റിബയോട്ടിക്കിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ജീൻ പ്രസൻറ്റഡ് ആയിട്ടുള്ള മാർക്കർ ജീനാണ് ആംബിസിലിൻ റെസ്ട്രിക്ഷൻ ജീൻ എന്ന് പറയുന്നത്. ഓക്കെയാണോ,
ഈ PBR-322 വർക്ക് ഹൗസ് ഓഫ് ജീൻ ക്ലോണിംഗ് ലബോറട്ടറി എന്നുകൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പേര് കൂടി ഇതിനുണ്ട്, വർക്ക് ഹൗസ് ഓഫ് ജീൻ ക്ലോണിംഗ് ലബോറട്ടറി. അതായത് ജീൻ ക്ലോണിങ്ങിന് വളരെ നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അടുത്ത പോർഷൻ നമുക്ക് വരുന്നത് എന്താ പറയുക, നമ്മുടെ വൈറസ് വെക്റ്റേഴ്സ് ആണ്. വൈറസ് വെക്റ്റേഴ്സിൽ എന്താ പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അടുത്ത വീഡിയോയിൽ കേട്ടോ. നമുക്കിതിൽ മെൻഷൻ PBR-322 എന്നേ പറഞ്ഞിട്ടുള്ളൂ, അപ്പോൾ ഞാനത് മെൻഷൻ ചെയ്തിട്ട് തന്നെ ഉള്ളൂ. TI പ്ലാസ്മിഡ്സ് നമുക്ക് പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുമില്ല. ഓക്കെ, ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ മുഴുവൻ നമുക്ക് എത്താൻ പറ്റുമോ, പഠിച്ചെത്തുമോ എന്നുള്ളത് ഡൗട്ടാണ്. അപ്പോൾ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി അവസാനം നിങ്ങൾക്ക് ടൈം കിട്ടുമെങ്കിൽ മാത്രം നോക്കി വയ്ക്കുക. എന്താ പേജ് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, നോക്കാത്ത ഭാഗങ്ങൾ പേജ് മാർക്ക് ചെയ്ത് വയ്ക്കുക, അവസാനം ടൈം ഉണ്ടെങ്കിൽ നോക്കിക്കോളാം. പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തോന്നിയത്. നമ്മൾ പറയാത്ത കാര്യങ്ങളും കൂടി ആദ്യം തന്നെ ഇതും കൂടി നോക്കുക, അതും തന്നെ വന്നാലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മുഴുവനായിട്ട് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഐ തിങ്ക് എനിക്കങ്ങനെയാണ്. അപ്പോൾ എന്താ, നമുക്കിപ്പോൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് നോക്കി പറഞ്ഞിട്ട് പോവാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ, ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോളാം. ഇനി ഇതൊഴിവാക്കിയിട്ട് ഞാൻ വേറെ ഏതെങ്കിലും മൊഡ്യൂൾ പറയണമെന്നുണ്ടെങ്കിൽ അതും പെട്ടെന്ന് പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അധികം ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കമൻറ്റ് അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അത് എല്ലാവരും പറയുമ്പോൾ ഒരു ബോറായിരിക്കും. അപ്പോൾ ഞാൻ ഇനി പറച്ചിൽ നിർത്തുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂ. ഓക്കെ, നിങ്ങൾ അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു.